2050 കടുത്ത ജലക്ഷാമം നേരിടുന്ന നഗരങ്ങളിൽ കേരളത്തിൽ നിന്നും ഒരു നഗരം. കടുത്ത ജലക്ഷാമം നേരിടുമെന്ന് WWF റിപ്പോർട്ടിൽ പറയുന്ന ഇന്ത്യൻ നഗരങ്ങളിൽ കോഴിക്കോടും. ഡൽഹി, മുംബൈ, ജയ്പൂർ, ശ്രീനഗർ, കൊൽക്കത്ത, ബംഗളൂരു എന്നിവയും ലിസ്റ്റിലുണ്ട്. രാജ്യത്തെ ആകെ 30 നഗരങ്ങൾ 2050 വരളുമെന്നാണ് റിപ്പോർട്ട്. ലോകവ്യാപകമായി 100 നഗരങ്ങളിൽ കടുത്ത ജലക്ഷാമം അനുഭവപ്പെടും. സൗത്ത് ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, സൗത്ത് അമേരിക്ക, ആഫ്രിക്ക എന്നിവിടങ്ങളിലും ഹോട്ട്സ്പോട്ടുകൾ. ബെയ്ജിംഗ്, ജക്കാർത്ത, ജോഹാനസ്ബർഗ്, ഹോങ്കോങ്, ഇസ്താംബുൾ എന്നിവയും ലിസ്റ്റിൽ. ജലക്ഷാമം ബാധിക്കുന്നവയിൽ 50ഓളം ചൈനീസ് നഗരങ്ങളാണുള്ളത്. ആഗോളതലത്തിൽ 35 കോടി ജനങ്ങളെ ജലക്ഷാമം രൂക്ഷമായി ബാധിക്കും. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, കാലാവസ്ഥാ വ്യതിയാനം ഇവ ജലക്ഷാമത്തിന് ഇടയാക്കുന്നു. ചെന്നൈ മുതൽ ഷിംല വരെ ഇന്ത്യൻ നഗരങ്ങളിൽ നിലവിൽ കടുത്ത ജലക്ഷാമമുണ്ട്. മഴവെള്ള സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് ആവശ്യമാണ്. 8% മാത്രമാണ് രാജ്യത്ത് മഴവെള്ള സംരക്ഷണം ഇപ്പോൾ നടക്കുന്നത്. പ്രകൃതിദത്ത നീരുറവകളും തണ്ണീർത്തടങ്ങളും വീണ്ടെടുക്കുകയാണ് പ്രതിവിധി. വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചർ 1961 സ്ഥാപിതമായ ഒരു അന്താരാഷ്ട്ര NGO ആണ്.